പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് ശബരിമല ചവിട്ടാം. ആർത്തവം നോക്കാതെ സ്ത്രീകൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അമ്പലത്തിൽ പോകാം. സുപ്രധാന വിധിനായത്തെ കുറിച്ചുള്ള ചർച്ച ഞാൻ മലയാളിയിൽ തുടരുന്നു. സ്ത്രീകൾ ശബരിമല പോയിരുന്നു, അവർക്ക് പോകാം, 18-ാം പടി മാത്രം ചവിട്ടരുത്, അതാണോ? 18-ാം പടി കേറി അല്ല പോയിക്കൊണ്ടിരുന്ന, കുഞ്ഞിന് ചോറ് കൊടുക്കാൻ അല്ലാതെ പോയിട്ടില്ല സ്ത്രീകള്. എന്താ 18-ാം പടി സ്ത്രീകളെ ചവിട്ടാൻ പാടില്ല എന്നെന്താ? എന്താ 18-ാം പടി ചവിട്ടിയാൽ? ഇന്ത്യയില് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ, അതായത് ഏറ്റവും വലിയ ആൾക്കൂട്ടം എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ഉത്സവങ്ങളിൽ ഏറ്റവും വലുത് കുംഭമേളയാണ്. ഈ കുംഭമേളയിൽ ഉടുതുണിയില്ലാത്ത സന്യാസിമാർ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവിടെ സ്ത്രീകളെ വിരോധിക്കുന്നില്ലല്ലോ. നമുക്ക് പിന്നെയെങ്കിലും എന്തെങ്കിലും പറയാം. ഏറ്റവും കൂടുതൽ ക്രൗഡ്, അത്ര ക്രൗഡ് ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല. 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയാണ്. 12 വർഷം പിന്നെ എനിക്ക് കുസുമ ചേച്ചിയോടെ പറഞ്ഞു, അതായത് കുംഭമേളയില് സ്വാമി പറഞ്ഞതല്ലേ സന്യാസിമാരെന്ന് പറയുമ്പോൾ, സന്യാസിമാരെന്ന് പറയുമ്പോൾ കാമവികാരത്തിനും അടിപ്പെട്ടവരായിരിക്കത്തില്ല. അപ്പൊ തുണിയില്ലാതെ നടന്നാലും അവിടെ പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെല്ലത്തില്ല. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാലും നല്ല ചെറുപ്പക്കാര്, നല്ല ചോരത്തളപ്പുള്ള പെണ്ണുമാണ് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഈ തിരുവനന്തപുരം ഞാൻ കാണുന്നു. ചേച്ചിക്ക് സംശയം? ആരെയും സംശയമില്ല. അങ്ങനെ ചെറുപ്പക്കാരെ വിട്ട്, തെള്ളിനകത്ത് വിട്ട് ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കരുത്. ചിലപ്പോ ഒന്ന് മുട്ടിയെന്നിരിക്കും, ഒന്ന് തട്ടിയെന്നിരിക്കും, അപ്പൊ പിന്നെ നാളെ പീഡനമായത് ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ബ്രഹ്മചാരിയാണ്. അതുകൊണ്ടാണ് 50 വയസ്സിന് 10 വയസ്സിന് ഇടയിലുള്ള ഒരു മാത്രം പോയാൽ മതി എന്ന് പറയുന്നത്, അതാണ് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ സ്വാമിജി ഒന്ന് പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കി തരണം. നമ്മള് പറയുന്നത് സന്ദീപാനന്ദഗിരി എന്ന വ്യക്തിയുടെ അഭിപ്രായമല്ല, ധർമ്മശാസ്ത്രത്തിൽ ധർമാചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ, ബ്രഹ്മണി ചരിതും ശീലം യസ്യസ ബ്രഹ്മചാരി, ബ്രഹ്മമാർഗത്തിൽ ചരിക്കുന്നതാരോ അവൻ, ആ ബ്രഹ്മമാർഗത്തിലുള്ള ചരണമാണ്. അതിന് സ്ത്രീ വിരോധമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറയുന്നത് നമ്മുടെ കഥാപാത്രത്തിൽ ഹനുമാനാണ്. ഈ ഹനുമാൻ ബ്രഹ്മവിദ്യ ഉപദേശിക്കാൻ പറയുന്നത് രാമൻ സീതയോടാണ്. സീതയിൽ നിന്നാണ് ഹനുമാൻ ഇത് കേൾക്കുന്നത്. സീത എന്താ പറയുക, അത്ര സൗന്ദര്യമില്ലാത്ത ഒരു യുവത്വമില്ലാത്ത സ്ത്രീയാണോ? നല്ല യുവതിയാണ്, തരുണിയായിട്ടുള്ള ആ സീതയാണ് ഇരുന്ന് ഹനുമാൻ ബ്രഹ്മവിദ്യ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഇതിനെതിരല്ല. രണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആർത്തവം വ്രതവുമായിട്ട്, അതായത് വ്രതമെടുക്കുന്നത് ശരീരമല്ല മനസ്സാണ്, മനസ്സിന് ആർത്തവമില്ല. ഇന്ത്യയിൽ ഹിന്ദു മതപ്രകാരം ഏറ്റവും വലിയ വ്രതം ചാതുർമാസ്യ വ്രതമാണ്. 4 മാസം തുടർച്ചയായ വ്രതം, ഗുരുപൂർണിമയ്ക്ക് തുടങ്ങി 4 മാസം തുടർച്ചയായിട്ട് അവസാനിക്കുന്നതാണ്. അത് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ സ്വതവേ വ്രതം സ്വീകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവരെ പതിവ്രത എന്നൊക്കെ പറയുന്നത്. പതിവ്രത എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, വ്രതനിഷ്ഠയോടുകൂടി കഴിയുന്നവൾ, അവളുടെ ആർത്തവുമായി വ്രതത്തിന് ഒരു ബന്ധവുമില്ല. അത് വൃത്തികെട്ട പൗരോഹിത്യം നിങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിച്ച വിലക്കിയത് ദിവസം ഏതെങ്കിലും ഒരു അമ്പലത്തില് കൃഷ്ണപരുന്ത് ചുറ്റുന്നുണ്ടോ? അത് അയ്യപ്പന്റെ സാന്നിധ്യമാണ്. ഇന്ന് കൃഷ്ണപരുന്ത് ഇങ്ങനെ ചുറ്റിയായിരുന്നു. ഭാര്യയും മക്കളും ഉണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാം. ഈ 3 ക്ഷേത്രങ്ങളിൽ ഞാനും പോയിട്ടുണ്ട്, ആര്യങ്കാവ്, അച്ചൻകോവിലെ, കുളത്തൂപ്പുഴ. അതിൽ ഒന്നില് ഭഗവാൻ ഭർത്തൃസമേതം ഉള്ള പ്രതിഷ്ഠയാണ് ഉള്ളത്. അല്ലല്ല, അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാര്യം ഇവിടെ പറയുന്നത് ശബരിമലയിലുള്ളത് നൈസ്തിക ബ്രഹ്മചാരിയുടെ ഭാവത്തിലാണെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൈസ്തിക ബ്രഹ്മചാരി എന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നതിന് സ്വാമിജിയുണ്ട്. അതല്ലെങ്കിൽ ഒന്നുകൂടി പറയാം, പക്ഷേ
ബ്രഹ്മചര്യം എന്തായാലും ബ്രഹ്മചര്യത്തിന് ഒരു ഒരു എന്താ ബ്രഹ്മചര്യം നമ്മൾ ഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യത്തിന് അത്ര ലോലമാലായതാണോ? ഒരു സ്ത്രീയുടെ ദർശനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യം ഉടഞ്ഞു പോകുമോ? ഞാൻ അറിയാൻ ചോദിക്കുകയാണ്. അങ്ങനെ ലോലമായിട്ടുള്ള ബ്രഹ്മചര്യമാണ് ഇതുള്ളത്. ദീപ പറഞ്ഞ പ്രതിഷ്ഠയുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞു, കാണാനോ കേൾക്കാനോ കഴിയാത്ത പ്രതിഷ്ഠയുടെ പരിദേവനങ്ങൾ, 33 കോടി പ്രതിഷ്ഠകളുടെ പരിദേവനങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കാണാനും കേൾക്കാനും കഴിയുന്ന 130 കോടി മനുഷ്യരുള്ള ഒരു രാജ്യത്തിന്റെ നിയമസംഹിതയ്ക്കാണ് എന്നുള്ള തിരിച്ചറിവിന്റെ പ്രഖ്യാപനമായിരുന്നു ഇന്നത്തെ വിധി. 1893 ന്യൂസിലാൻഡിലെ ആണ് ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ കഴിയുന്ന, ശബരിമലയിൽ മാത്രം ഒതുങ്ങി നിർത്താത്ത, സെക്സിന്റെയോ പ്രായത്തിന്റെയോ അടിസ്ഥാനത്തിൽ വിശ്വാസം എന്ന എക്സ്പ്രഷന് പരിധികളിടുന്നതിനെ എതിർക്കുന്ന കൃത്യമായ ഒരു വിമോചന പ്രഖ്യാപനമാണ് വിധി. 3, ദീപയും രാഹുലീശ്വരും കൂടി കേൾക്കാൻ വേണ്ടി പറയുന്നത്, ദീപ മനസ്സിലാക്കണം ഇനിയെങ്കിലും, ഈ പുരുഷ കേന്ദ്രീകൃതമായ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഇത്തരം പാർലമെന്റുകളുടെ വക്താക്കൾ എപ്പോഴും ഈ സ്ത്രീകളുടെ കയ്യിൽ മുറുക്ക പിടിക്കുന്നത് നിങ്ങളുടെ സുരക്ഷയ്ക്കാണ് എന്ന് കരുതരുത്. അവർ മുറുക്ക പിടിക്കും, അത് സുരക്ഷയ്ക്ക് വേണ്ടിയല്ല. ഒരിക്കലും അവരെക്കാൾ ഒരടി മുന്നിൽ നടക്കരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ്. മാൻ ആൻഡ് വിമൻ ആർ ഈക്വൽ ബട്ട് ദ ഫസ്റ്റ് ഈസ് മോർ ഈക്വൽ എന്ന് കരുതുന്ന ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ മനോഭാവങ്ങൾക്കെതിരെ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിലെ 4 പുരുഷന്മാർ ചേർന്ന് ഉണ്ടാക്കിയ ശക്തമായ ഒരു വിധിയാണിത്. അതായത് ജി എസ് പ്രദീപ് ഒരു കാര്യം വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞു, അതായത് നിങ്ങളുടെയൊക്കെ കയ്യിൽ ആൾക്കാർ മുറുക്ക പിടിക്കുന്നത്, നിങ്ങളുടെ അച്ഛനോ അല്ലെങ്കിൽ സഹോദരനോ ഭർത്താവോ പിടിക്കുന്നത് നിങ്ങളെ സുരക്ഷിതയാക്കി വെക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളെ അവർക്ക് കീഴ്പ്പെടുത്തി നിർത്താൻ വേണ്ടി കൂടിയാണ്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ള സംഭവമാണ്. എനിക്ക് തോന്നുന്നില്ല, അത് വളരെ ഡേഞ്ചറസ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത്. ഡേഞ്ചറസ് സ്റ്റേറ്റ്മെന്റ്. വരും തലമുറയ്ക്ക് വളരെ വളരെ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് അത് തോന്നുന്നത്. കാരണം നമ്മുടെ അച്ഛനോ നമ്മുടെ സഹോദരനോ നമ്മുടെ ഭർത്താവോ നമ്മുടെ അടുത്ത് ഒരു കാര്യം ചെയ്യണ്ട, അത് നിനക്ക് നന്നല്ല എന്ന് പറയുമ്പോൾ അതിനെ തർക്കിച്ച് അതിനെ എതിർത്ത് കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കാതെ മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പാതയാണ് ജി എസ് പ്രദീപ് സർ ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ കാണിക്കുന്നത്. സാറിന്റെ ഉദ്ദേശം അതായിരിക്കില്ല, പക്ഷെ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ നമുക്ക് കുട്ടികളെ തെറ്റു പറയാൻ പറ്റില്ല. ആ അമ്മ പറഞ്ഞതിലാണ് വിശ്വാസം ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന നമ്മൾ ഈ കാണാൻ പോകുന്ന, നമ്മൾ ഈ ശബരിമലയിൽ ഇത്ര അധികം യുദ്ധം ചെയ്ത് വിധി വാങ്ങി നമ്മൾ കാണാൻ പോകുന്ന ആ അയ്യപ്പന്, അവിടെ ഇരിക്കുന്ന ആ സ്ഥിതി, ആ എറ്റേണൽ സെലിബ്രേറ്റ് ആയിട്ട് ഇരിക്കുന്ന ആ ഒരു സ്ഥിതിയിൽ യുവതികളുടെ സാമീപ്യം പാടില്ലാത്ത ഒരു സ്ഥിതിയാണ് എന്ന് മനസ്സിലാക്കുന്ന ആ വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് വിധി വന്നാലും നമ്മൾ ശബരിമലയിൽ പോയി കാണില്ല. അതാണ് വിശ്വാസത്തിന്റെ ഒരു ഡെഫിനിഷൻ അക്കോർഡിംഗ് ടു മീ. അതിനെന്താണ് പ്രമാണം? 1991 ഹൈക്കോടതി വിധിയിൽ പറയുന്നുണ്ടല്ലോ നൈഷ്ഠിക ബ്രഹ്മചാരി, അതുകൊണ്ടാണല്ലോ സ്ത്രീകളുടെ പ്രവേശന മാറ്റിയത്. അപ്പൊ 91 വിധി നിങ്ങൾക്ക് അംഗീകരിക്കാം, ഇപ്പോഴത്തെ വിധി അംഗീകരിക്കാം. അതെ, 91 വിധിയാണല്ലോ ആദ്യം വന്നത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ 19-ാം നൂറ്റാണ്ടിലെ ഒരു യൂറോപ്യന്റെ ഒരു ഞാൻ ആ പുസ്തകത്തിന്റെ പേര് യാത്രാവിവരണം ഉണ്ടായിരുന്നു. അതില് അദ്ദേഹം പറയുന്നുണ്ട് ശബരിമലയെ കുറിച്ച് പരാമർശമുണ്ട്, സ്ത്രീകൾക്ക് ചില നിയന്ത്രണങ്ങളുള്ള ക്ഷേത്രമാണ്. ഞാൻ ആ പുസ്തകത്തിന്റെ പേര് ഓർക്കുന്നതാണ്. ദീപക്ക് അവസാന വാക്ക്, 2018 സുപ്രീം കോടതി വിധിയെ വിസ്മരിക്കാനാണ് ദീപ ആഗ്രഹിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആര് പോണോ പോണ്ടെന്നുള്ള കാര്യം വേറെ തീരുമാനിക്കാം, അവരവർക്ക് തീരുമാനിക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പ്രതിഷ്ഠയുടെ ആചാരം നിശ്ചയിക്കുന്ന ആരാണ്? തന്ത്രി. തന്ത്രിയുടെ ട്രേഡ് ഇൻട്രസ്റ്റുകൾ അതിൽ വരില്ല, അദ്ദേഹത്തിൻ്റെ ദുരാചാര ചിന്തകൾ ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സങ്കുചിന്തകൾ അതിൽ വരില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇപ്പം ഞാൻ ഈ വിധിയെ സഹർഷം സ്വാഗതം ചെയ്യുന്നത് ഇതുപോലെയുള്ള മുക്രി സന്യാസി ഇതുപോലെയുള്ളവർ കൊണ്ടുവരുന്ന ആചാരങ്ങളൊന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നിൽക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. കാരണം നമ്മൾ വി ആർ മാർച്ചിങ് ടു ദ യൂണിഫോം കോഡ്, യൂണിഫോം സിവിൽ കോഡ്. ഇതിൻ്റെ അടിസ്ഥാനം അവിടെയാണ് വരുന്നത്, അവിടെയാണ് പ്രാധാന്യം. ഇത് ഹിന്ദു സമൂഹത്തിന് മാത്രമല്ല, ഇത് ആർത്ത് അലച്ച് തകർക്കാൻ പോകുന്നത് മറ്റ് പല സമുദായങ്ങളിലും പല സെക്ടുകളിലും ഉള്ള ഒരുപാട് ദുരാചാരങ്ങളെ മാറ്റിക്കളയും. ഇത് അടിസ്ഥാനപരമായി നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ്. അതിലിനി ഫാർ റീച്ചിങ് ഇംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് മറ്റു ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ്.
അതിലുണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള ദുരാചാരമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ സൂചിപ്പിച്ച പോലെ മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്ത്രീകളെ കയറ്റുന്നില്ല. ഇനി ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ കയറ്റേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ഇമ്പാക്ട്സ് അതിനുണ്ടായാം, അത് വരണം താനും. അല്ല, ഇനി താങ്കൾക്കാണ് ആ ടെറൈൻ നന്നായിട്ട് അറിയാവുന്നത്. അതായത് ഈ ഒരു വിധിയോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ടും താല്പര്യമുള്ള വിശ്വാസമുള്ള സ്ത്രീകൾ മാത്രമേ അങ്ങോട്ട് വരുള്ളൂ. പക്ഷെ ചില ആൾക്കാർ ഓൾറെഡി കടന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ദീപയെ പോലുള്ള ആൾക്കാർ കടന്നു പറഞ്ഞിരിക്കുന്നു. അതായത് പല ആൾക്കാരും അശ്വനി ഡ്രാവിഡിനെ പോലുള്ള ആൾക്കാർ സെൽഫി എടുക്കാൻ വേണ്ടി ഇനി അവിടെ പോകും വിശ്വാസത്തിന്റെ പേരിലല്ല എന്ന്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതികരണങ്ങൾ അനുകൂലവും പ്രതികൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾക്കാണ് ആ ടെറൈൻ നന്നായിട്ട് അറിയാവുന്നത്. അവിടെ മാത്രമല്ല, ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും സ്ത്രീകൾക്ക് ആ ചിന്തയോടുകൂടി പോകാമല്ലോ. പക്ഷെ ശബരിമലയിൽ ഈ പറയുന്നത്, ഇത്രയും ദുർബലകളാണ് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിലുള്ള സ്ത്രീകൾ എന്ന് ദയവ് ചെയ്ത് സ്ത്രീ സഹോദരിമാർ പറയരുത്. അവർ ശബരിമലയിലേക്ക് കയറി പോകുമ്പോൾ പലതും സംഭവിച്ചു പോകും എന്നൊക്കെ പറയുന്നത് ഈ കാലത്ത് പറയാനുള്ളതാണ്. ഹിന്ദു നാരി എന്ന് നിങ്ങൾ പറയരുത്. ഹിന്ദു സ്ത്രീകളെ പറ്റി സാർ പറഞ്ഞല്ലോ. ഞാൻ ബ്രിട്ടാസിനോട് രണ്ട് ചോദ്യം ചോദിക്കും. ഇല്ല രാജഗോപാലൻ സാർ, ഒന്ന്, ക്രിസ്ത്യാനികളുടെ മത്ബയില് സ്ത്രീകളെ കയറ്റുന്നുണ്ടോ? അത്യാവശ്യത്തിന് പുരുഷന്മാരെ കയറ്റുന്നുണ്ട്. എനിക്ക് ഫ്രണ്ട്സ്, എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഇന്ന് ചോദിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ അറിഞ്ഞു, അത്യാവശ്യത്തിന് പുരുഷന്മാരെ കയറ്റും. നമ്മുടെ മുസ്ലിം സഹോദരിമാര് നിസ്കരിക്കുന്നത് പള്ളിക്കകത്താന്നുള്ളത് അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ ബ്രിട്ടാസ്? അതായത് അവിടെ ആ രണ്ട് മുറിയിലാണ് ഇവർ നിസ്കരിക്കുന്നത്. വലിയ ഹാളാണെന്നുണ്ടെങ്കിൽ നടുക്കൂടെ നല്ല കട്ടിയുള്ള ഒരു കർട്ടൻ ഇട്ടേക്കുക. ഞാൻ ചോദിച്ചു അതെന്തിനാ ഇടുന്നത്, നിങ്ങൾക്ക് അവരുടെ കൂടെ ഇരുന്ന് നിസ്കരിച്ചൂടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഏകാഗ്രത കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ സെപ്പറേറ്റ് ചെയ്തത്. അപ്പൊ നമുക്ക് ഏകാഗ്രത വേണം. ഏകാഗ്രത വേണമല്ലോ. ഈ വിധിയോടുകൂടി ഇത് പോവുക ഇല്ലയോ, അതാണ് എനിക്കറിയുന്നത്. അതായത് എനിക്കൊരു ചോദ്യം, ഇന്ന മതത്തിൽ ഇതുള്ളതുകൊണ്ട് എനിക്ക് ഒന്ന് നേരത്തെ കുസുമൻ ചേച്ചി പറഞ്ഞു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ഗ്ലൂക്കോസ് കഴിച്ചിട്ടും എനിക്ക് അവിടെ കയറാൻ വലിയ വിഷമമായിരുന്നു, അതുകൊണ്ട് ഈ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ശാരീരികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള പരിപാടിക്ക് പോകരുതെന്ന് പറയുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പം കുസുമൻ ചേച്ചി പറഞ്ഞത് വെച്ചാല് കണ്ടോ, മറ്റവനത് ചെയ്യുന്നില്ല, ഇവനത് ചെയ്യുന്നില്ല, അപ്പൊ നമ്മൾ ചെയ്യണം. അല്ല, അതെ, ഒരു സെക്കൻഡ് മനസ്സിലാക്കുക. സുപ്രീം കോടതിയും മറ്റ് കോടതികളും ഘട്ടം ഘട്ടമായിട്ട് ഓരോ മതവിശ്വാസത്തിലുള്ള സ്ത്രീ വിരുദ്ധ വ്യവസ്ഥകൾ നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു മതത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള അനാചാരങ്ങൾ എത്രയോ പതിറ്റാണ്ടായിട്ട് ഇവിടെ മാറ്റിക്കൊണ്ടിരിക്കണു. ഇവിടെ സതി ഉണ്ടായിരുന്നില്ലേ? ഒരുപക്ഷെ സതി ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ കുസുമൻ ചേച്ചിയും ആ പറയുന്ന ചേച്ചിമാരും സതി വേണം, സതി വേണം, സതി വേണം എന്ന് പറയുമായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയ സമരമാണ് അവിടെ തല്ലിക്കൊന്നു അവസാനം. അതായത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നായർ സ്ത്രീകൾക്ക് വൈകിട്ട് ദീപാരാധന തൊഴാൻ പ്രവേശനമുണ്ട്. അവർ താല ഒരു തട്ടിൽ ഒരു താലത്തിൽ ചിരാത് കത്തിച്ച് വെക്കണം. എന്തിനാ ഈ അകത്തിരിക്കുന്നവർക്ക് ഇവരുടെ മാറിടം കാണാൻ? അതിനെതിരെ സമരം നടത്തിയത് ഒരു ശംഖുപിള്ളയാണ്, ഒറ്റയാൻ സമരം. അത് വിജയിച്ചു, അദ്ദേഹത്തിന് ഈ പൗരോഹിത്യത്തിന്റെ ആളുകൾ തല്ലിക്കൊന്നു. തിരുവനന്തപുരത്തെ കാര്യമായത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തെ കുറിച്ച് ഇത്ര അടച്ചാക്ഷേപങ്ങൾ ശരിയല്ല. അടച്ചാക്ഷേപിച്ചില്ലല്ലോ, അടച്ചാക്ഷേപം സംസാരിച്ച പിന്നെ ഈ പാനലിൽ ചർച്ച വന്നത് ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കണമോ വേണ്ടെന്നാണ്. കൊണ്ടല്ല ശബരിമലയെ കയറാത്തത് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആളുകൾ നമ്മളെ പൂർവികരെ അനുഷ്ഠിച്ചിരുന്ന ഈ രീതികൾ നമ്മൾ ബഹുമാനിക്കുകയും ഭഗവാനുള്ള ഭക്തിയും കൊണ്ടാണ് ഞങ്ങള് കയറാത്തത്. ചേച്ചി, ഞാനൊരു ചോദ്യം ചോദിച്ച ചേച്ചിയോട്, അതായത് പണ്ട് കാലത്ത് ആചാരത്തിന്റെ ഭാഗമായിട്ട് വിധവകൾ ഭർത്താവിന്റെ ചിതയിലേക്ക് വീഴുന്ന സതി ഉണ്ടായിരുന്നു. പിന്നെ സ്വാമി പറയുന്നത് പോലെ ഇവിടെ എന്തെല്ലാം അനാചാരങ്ങൾ ഉണ്ടായിരുന്നു, മാറുമറയ്ക്കുന്നത് ഒരു അനാചാരം ആയിരുന്നു, അങ്ങനെ എന്തെല്ലാം അനാചാരങ്ങൾ കണ്ടിട്ടില്ല. ഇത് ഞാൻ ജനിച്ച ശേഷം അങ്ങനെ കാര്യം ഞാൻ കണ്ടിട്ടില്ല. ഒരു സെക്കൻഡ്, ചന്ദ്രനിൽ മനുഷ്യൻ കാല കുത്തികാരും ചേച്ചി കണ്ടോ? ചന്ദ്രനിൽ മനുഷ്യൻ കാല കുത്തികാരും കണ്ടോ? ആ പുസ്തകത്തിൽ വായിച്ചറിഞ്ഞാണ്. ഞാൻ രാജഗോപാൽ സാർ പോയില്ലെങ്കില് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടോ. ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ് ഈ അയ്യപ്പന്റെ വിശ്വാസങ്ങളെ. ഇപ്പൊ സ്ത്രീകളുടെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റിയൊക്കെ സുപ്രീം കോടതിയുടെ ആഫ്റ്റർ എഫക്റ്റ്, അവിടെ പീഡനം നടക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ, ഈ ശബരിമല ഈ അയ്യപ്പന് ഈ ശാസ്ത്ര ഈ ഇതിൽ വിലയിച്ചതാണ്, അപ്പൊ അതുകൊണ്ടാണ് അത് നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്നൊക്കെ പറയുന്നത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ശബരിമല തന്ത്രിയും അതായത് പന്തളൻ രാജാവും
ഈ അയ്യപ്പന്റെ അതായത് പിതൃസ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അവരാണ് ഈ ശാസ്താക്ഷ വിഗ്രഹത്തിലേക്ക് അവരെ വിലയിപ്പിച്ചത്. അപ്പൊ സാർ പറഞ്ഞതിന്റെ മറുപടി ഇതാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയില് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയുടെ അവസ്ഥയില് ഈ രണ്ട് പിതാക്കന്മാർ കൂടിയിട്ട് ഈ വിഗ്രഹത്തെ അല്ലെ ഈ ഒരു പ്രതിഷ്ഠയെ പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു മാടം കോലാവില്ലേ? ഓക്കെ, അതായത് പന്തളം രാജാവും തന്ത്രിയും, അതിലെ ഞങ്ങൾ ഉദ്ദേശിച്ചത് അതെ, ആ പന്തളം രാജാവും തന്ത്രിയും പ്രതിഷ്ഠയും ഡേറ്റിയും തമ്മിലുള്ള ഒരു സമവാക്യമാണ്. അതിന്റെ ഉത്തരം കേട്ടോളൂ, അതിന്റെ ഉത്തരം കേട്ടോളൂ. 1950 അവിടെ ആ തീപിടുത്തത്തിന് ശേഷം പുനഃപ്രതിഷ്ഠ നടക്കുന്നത്. ആ പുനഃപ്രതിഷ്ഠ നടത്തുന്നത് ഇന്നത്തെ തന്ത്രിയുടെ പിതാവാണ്. ആ പിതാവിന്റെ കാലത്ത് അവിടെ ശബരിമലയിൽ സ്ത്രീകൾക്ക് പോകാൻ അനുവാദമുണ്ടായിരുന്നു. ആ പിതാവ് ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ അതുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ പിന്മുറക്കാരാണുള്ളത്. അവർക്ക് ആ ചരിത്രം അവിടെ നോക്കി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അവരുടെ കുടുംബത്തിൽ. അപ്പോൾ അത് അവിടെ സ്ത്രീകൾ പോകാൻ പാടില്ല എന്ന് ഇന്നത്തെ തന്ത്രി പറഞ്ഞാൽ അത് തികഞ്ഞ മൗഢ്യമാണ്. ഈ തന്ത്രിക്ക് തന്ത്രിയുടെ മുത്തച്ഛനെ തള്ളി പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ ചോദിക്കണേ വെച്ചാല് ഈ തന്ത്രിയുടെ തലമുറക്കാർ സ്ത്രീകളെ അനുവദിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ തന്ത്രി എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? അല്ല സാർ, തന്ത്രി അനുവദിക്കുന്നു എന്നല്ല, രാജഗോപാൽ സാറിനോടാണ് സാർ പറഞ്ഞത്. തന്ത്രി സ്ത്രീകളുടെ പ്രവേശന അവിടെ വിശ്വാസം അനുസരിച്ച് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഒരു പ്രതിഷ്ഠയിൽ ശക്തി പകർന്നു കഴിഞ്ഞാൽ, അത് തന്ത്രിയാണെങ്കിലും പൂജാരിയാണെങ്കിലും, അത് ശക്തി പകർന്നു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനുള്ള അവകാശമൊന്നും അവർക്കില്ല. അങ്ങനെ ശ്രമിച്ചാൽ അവരെ പുറത്താക്കാനുള്ള അവകാശം അധികാരം ദേവസ്വം ബോർഡിനുണ്ട്. അതാണ് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ളത്. അതാണ് ഒരു കാര്യമുണ്ട്, ഈ ചർച്ചയിലൂടെ ശ്രീ സി പി സുഗതൻ കുറച്ചും കൂടി മായപ്പെട്ടിരിക്കുന്നു. അതായത് ആദ്യം വന്ന ഒരു കാണിച്ച ഒരു ശൗര്യവും ആ ഒരു എനിക്ക് ഒരു മനസ്സിലായ കാര്യമാണ്. എന്റെ നിലപാടുകളോട് ഞാൻ കൃത്യം നിലപാടുകൾ ഉണ്ടെങ്കിലും ഒരുപക്ഷെ പഴയ പോലെ അങ്ങോട്ട് ആ ഒരു അഗ്രസീവ് അല്ല. വിശ്വാസത്തിന്റെ പ്രശ്നം, വിശ്വാസത്തിന്റെ ശാബരി നിങ്ങൾക്ക് ഇപ്പോഴും ഒരുപക്ഷെ ഞാൻ ചോദിച്ചോട്ടിച്ചപ്പോ തൊട്ടടുത്തിരിക്കുന്ന പിന്നെ അശ്വിനിയെ പോലുള്ള ആൾക്കാർക്ക് എത്രയോ കാലമായിട്ട് ശബരിമലയിൽ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. ഈ ചർച്ച വരുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് ഈ ആചാര മാമൂലികളാണോ വിശ്വാസം, അതെയോ നിങ്ങളുടെ സ്വാതന്ത്ര്യവും ഒരു സ്ത്രീ എന്ന നിലയിൽ ഭരണഘടന നൽകുന്ന തുല്യതയുമാണോ പ്രധാനം? അതിന് ഞാൻ മറുപടി മുഴുവൻ പറയാൻ സമ്മതിക്കണം. ഞാൻ ബേസിക്കലി ഒരുപാട് ഒരു ഓർത്തഡോക്സ് കൺസെപ്റ്റ് ഉള്ള ഒരാളുമല്ല, എന്നാൽ ഒരുപാട് അൾട്രാ മോഡേൺ കൺസെപ്റ്റ് ഔട്ട്ലുക്ക് ഉള്ള ഒരാളുമല്ല, ഇന്റർമീഡിയറ്റ് കൈൻഡ് ഓഫ് ജനറേഷൻ, മിതവാദിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ശബരിമലയിലേക്ക് സ്ത്രീകൾ കയറിയാൽ അത് ജെൻഡർ ഇക്വാലിറ്റി ആവുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാത്രി എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എന്റെ വീടിന്ന് പുറത്തു പോയാൽ സേഫായിട്ട് തിരിച്ചു വരും എന്ന് എന്റെ അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതാണ് മാതൃത്വത്തിന്റെ ജയം, അതാണ് ജെൻഡർ ഇക്വാലിറ്റി, അല്ലെങ്കിൽ അതാണ് സ്ത്രീ സുരക്ഷ, അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി. ഞാൻ ചോദ്യം കൂടി ശാമിനോട് ചോദിക്കട്ടെ. ശാമിനിക്ക് വളരെ ദൂരെ അമേരിക്കയിൽ എവിടെയോ ഒരു സ്ഥലത്ത് പോകണം ഒരു ജോലി സംബന്ധമായ കാര്യത്തില്. എനിക്ക് സുരക്ഷിതത്വം ഉണ്ടാകുമോ എന്നുള്ള ഒരു പ്രശ്നത്തില് ആ യാത്ര മാറ്റി വെക്കു. കൂടെപ്പടിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇടതുവശത്തിരിക്കുന്ന അശ്വിനി ഉൾപ്പെടെയുള്ള ആൾക്കാര്, അതല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന അനു ദേവരാജൻ ഉൾപ്പെടെ ആൾക്കാർ, നിങ്ങൾ ഒരു അഞ്ചാറ് പേര്, നിങ്ങളുടെ സുഹൃത്തുക്കള്, ചെറുപ്പക്കാര്, എല്ലാവരും കൂടെ, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആൺകുട്ടികൾ, അച്ഛൻ അമ്മ, എല്ലാവരും കൂടി ശബരിമലയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ആശങ്ക എന്തുകൊണ്ടാണ്? ശബരിമലയിൽ പോകുന്ന അതല്ല ഞാൻ പറഞ്ഞത്. വെറും സാധാരണ ഞാൻ ഇന്നിപ്പോ സിറ്റിയിലേക്ക് ഞാൻ വെറുതെ ഇറങ്ങുകയാണെന്ന് വെച്ചു, രാത്രി എന്തെല്ലാം അതിശത്, ഞാൻ അവിടെ സുരക്ഷിതയല്ല. ആ സുരക്ഷയാണ് എനിക്ക് ആദ്യം ഉറപ്പാക്കി തരേണ്ടത്. അതിനോടുള്ള പ്രതികരണം അതാണ് വേണ്ടത്. മോള് പറഞ്ഞതാണെങ്കിൽ പിന്നെ മക്കളൊക്കെ വീട്ടിലിരിക്കുള്ളൂ, അവര് പഠിക്കാനും പോകില്ല, ജോലിക്ക് പോകില്ല. ഞാൻ പഠിച്ച് ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊരിക്കലുമല്ല. കാരണം ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലെങ്കിലും സ്ത്രീകൾ മുന്നോട്ട് വരാൻ ഒരുപാട് വർഷത്തെ പ്രയത്നം ആവശ്യമായിരുന്നു, ഒരുപാട് വർഷത്തെ. നിങ്ങൾ മാഡമോ അല്ലെങ്കിൽ കുട്ടിയോ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പിന്നോട്ടടിക്കുന്ന കാര്യങ്ങളാണ്. പലയിടത്തും സുരക്ഷിതരല്ല, സുരക്ഷിതരല്ല എന്നൊരു കൺസേൺ കാരണം സ്ത്രീകൾ വീണ്ടും വീട്ടിനകത്ത് ഇരിക്കണം. ശബരിമലയിലെ പോകുന്നതിനുള്ള പ്രശ്നം സുരക്ഷിതത്വമാണോ? അങ്ങനല്ല
ശബരിമലയിൽ ഞാൻ സുരക്ഷിതയല്ല എന്നല്ല ശബരിമലയും തമ്മിൽ ലിങ്ക് ചെയ്യരുത്. ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്. സ്വാമി പറഞ്ഞു കേട്ടോ, ഈ ബേട്ടി ബച്ചാവോ പരസ്യം കണ്ടിട്ട് അത് കേരളത്തിന് എത്ര അരോചകമാണ്. ബേട്ടി ബച്ചാവോ നമ്മുടെയൊക്കെ ഇവിടെ ഒരു സാധാ കൂലി വേല ചെയ്യുന്നവൻ പോലും പെൺകുട്ടിയാണെങ്കിൽ പഠിപ്പിക്കാതിരിക്കുന്നുണ്ടോ? അതിന്റെ ആളുകളെ ഇവരൊക്കെ ബേട്ടി ബച്ചാവോന്റെ ആൾക്കാരാ. അത് എത്രമാത്രം അരോചകമാണോ അത്രമാത്രം അരോചകമാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ നല്ലൊരു വിധി വന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മുടെ ഈ കേരളത്തിലുള്ള ധാരാളം മിഡിൽ ക്ലാസും പ്രായമുള്ള പല കുട്ടികളും സ്ത്രീകളും ഒക്കെ ധാരാളം പോകും. ഒന്ന് പ്രതീക്ഷിക്കാം, അതിനോടൊപ്പം ധാരാളം ചെറുപ്പക്കാരും ഇവിടെ ഉണ്ടാവും. ഈ കുട്ടി ഏത് കുട്ടി? അശ്വിനി. ആ അശ്വിനി പറഞ്ഞു ഋഷികേശ് അവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന്. 93 തൊട്ട് എല്ലാ വർഷവും ഹിമാലയത്തിൽ ട്രക്കിങ്ങിന് പോകുന്ന ഒരാളാണ് ഞാൻ. അടുത്ത മാസം വീണ്ടും പോവാണ്, ഒക്ടോബറിൽ. കേദാറിലും ബദരിയിലും ഒക്കെ പോയിട്ടുണ്ട്, കൈലാസം ഉൾപ്പെടെ. പക്ഷേ ഈ കേദാറിലുമൊക്കെ പോകുമ്പോൾ ഉള്ള ക്ഷീണം എന്ന് പറയുന്നത് 10-18 km, പണ്ട് 14 വെള്ളപ്പൊക്കത്തിന് ശേഷം 18 ആ നടപ്പിൻ്റെ ഒരു ക്ഷീണം. ഇവിടെ ഒന്നും ഞാൻ ക്യൂ നിന്നിട്ടില്ല തൊഴുകാൻ. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ശബരിമലയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് ഓരോ സീസണിലും അറിയാമല്ലോ, 14 ക്യൂ ക്യൂവ്. 14 ക്യൂ നിൽക്കുന്ന ഈ തിരക്കിനിടയിൽ ഇനിയും സ്ത്രീകളൂടെ ചെന്നാൽ എങ്ങനെ ഇരിക്കും? എന്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം, ആണുങ്ങളെ പോലും നിയന്ത്രിക്കും. നോക്കൂ, ഓക്സിജൻ പോലും ഇല്ലാത്തതാണ് കൈലാസയാത്ര എന്ന് പറയുന്നത്. മലമൂത്ര വിസർജനത്തിന് അവിടെ ഒരു സൗകര്യമില്ല. വളരെ നേരത്തെ തന്നെ ഇരുട്ടി കഴിഞ്ഞ് വളരെ നേരത്തെ ഇരുട്ടാവും. രാത്രി ഞങ്ങൾ രാത്രി ക്യാമ്പിൽ എത്തുന്നത് 2-3 സ്ത്രീകളാണ് നമ്മുടെ കൂടെ ഏറ്റവും കൂടെ വരുന്നത്. നമ്മുടെ കൂടെ ഹിമാലയത്തിൽ വന്നിരിക്കുന്ന ചേച്ചിയാണ് അത് അവിടെ ഇരിക്കുന്നത്. അവർക്ക് അതന്നെ കൈലാസത്തിൽ പോയി പറഞ്ഞത് അല്ല സ്വാമി പറഞ്ഞതിനല്ല, ഇതിനല്ല പറഞ്ഞത് മുഴുവൻ. ഏറ്റവും നല്ല യാത്രയായിരുന്നു സ്വാമിജിയുടെ കൂടെ പോയ എല്ലാ യാത്രകളും. പിന്നെ കൈലാസത്തിൽ പോയിട്ടുള്ള ഹിമാലയത്തിൽ ഇത്രയും ദൂരെ ഇത്രയും ദുഷ്കരമായിട്ടുള്ള കൈലാസ യാത്ര നടത്തി തിരിച്ചു വന്ന ഈ ധീര വനിത ഈ ശബരിമലയ്ക്ക് കയറുമ്പോൾ സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വ കുറവുണ്ടാവും. 18 ഞാൻ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒറ്റ ദിവസം പോലും ഒരു പ്രാവശ്യം പോലും ആ ക്യൂവിൽ ഞങ്ങൾ ക്യൂവിലേക്ക് എല്ലാ മന്ത്രിമാരുടെ എടുത്തു ഒക്കെ കൊണ്ടാ പോകുന്നത്. അതുകൊണ്ട് അത് ഒരു 1 km ദൂരത്തിൽ ക്യൂവിന്റെ കൂടെ ഇടയിൽ കൂടി ഞങ്ങളെ കയറ്റി വിടുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോയി തോന്നിയിട്ടുള്ളത്. ഈ കുട്ടി പറഞ്ഞ പോലെ ഈസി ആയിട്ടൊന്നും ഞാൻ തൊഴാൻ പറ്റത്തില്ല ശബരിമല ചെന്നാല്. കൃത്യമായി ഉത്തരം പറയാം. അതായത് നിങ്ങൾ അവിടെ ശബരിമലയിൽ ഈ പെൺകുട്ടികൾ പോകണ്ട എന്ന് പറയുന്നത് നിങ്ങൾക്ക് അല്പപ്രായമായി അല്പപ്രായമായല്ലോ അല്പപ്രായമായ നിങ്ങൾക്ക് അവിടെ ശബരിമലയ്ക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങളെക്കാൾ എത്രയോ ചെറുപ്പക്കാരിയായിട്ടുള്ള ഈ കുട്ടിക്ക് അശ്വനിക്ക് അവിടെ പോകാൻ എന്താ വിഷമം? ഓരോരുത്തരുടെ വിശ്വാസമാണ് ഭഗവാനെ ഇപ്പൊ ചെയ്ത് കാണുന്നത്. എനിക്ക് ഈ വിധിയോട് വലിയ യോജിപ്പില്ലാത്ത വ്യക്തിയാണ് ഞാന്. യാതൊരു യോജിപ്പും ഇല്ല. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ എല്ലാരും ഇവിടെ പല സ്ത്രീകളും പറയുന്നുണ്ട് അവർക്ക് കയറാൻ താല്പര്യമില്ല. എന്നാൽ വളരെ അപൂർവമായിട്ട് കുറച്ച് സ്ത്രീകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കയറണം. അതിൽ ഒരാളാണ് ഞാൻ. ഞാൻ കാരണം ഇത് എന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. എന്റെ റൈറ്റ് ആണ് റൈറ്റ് ടു റിലിജിയൻ, റൈറ്റ് ടു ഫ്രീഡം ഓഫ് മൂവ്മെന്റ്. ഞാൻ വിശ്വസിക്കുന്ന ഞാൻ ഇന്ത്യ ഒരു ഇന്ത്യൻ പൗരയായിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് തന്ന റൈറ്റ് ആണ് അത്. അത് പ്രകാരം എനിക്ക് പോവാൻ ഈ ഇപ്പൊ ഈ കുട്ടി പറഞ്ഞു തിരുവനന്തപുരത്ത് സിറ്റിയില് ഞാൻ പറഞ്ഞു തീർത്തോട്ടെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ പഠിച്ചു വളർന്ന ആളാണ് ഞാൻ. ഞാൻ രാത്രി യാത്ര ചെയ്യാറുണ്ട്. ഞാൻ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്ത ആളാണ്. ഞാൻ 10-11 ഈ സിറ്റിയിലെ റോഡിൽ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഓക്കെ, അതുകൊണ്ട് സുരക്ഷയുടെ കാര്യത്തിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എല്ലാ ഗേൾസിനും പോകണമെന്ന് പറയുന്നില്ലല്ലോ. പോവാൻ താല്പര്യം ഇതാണ് പറയുന്നത്. ഇത് ഋഷികേശിലും കേദാർനാഥിലും ബദ്രിനാഥിലും ഒക്കെ പോയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പൊ അവിടെ അതായത് അവിടെ പോയി സെൽഫി എടുത്ത് ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഭക്തിയുണ്ട്. എനിക്ക് പോവാൻ തോന്നുന്ന സ്ഥലങ്ങളിൽ പോകേണ്ട അതൊരു ഫീൽ ആണ്, ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇറ്റ്സ്
നോട്ട് അബൌട്ട് മന്ത്രങ്ങൾ ജപിക്കലും അല്ലാണ്ട് സെൽഫി എടുക്കലും ആ രണ്ട് എക്സ്ട്രീം അല്ല. അതിന് ഇടയ്ക്കും കാര്യങ്ങളുണ്ട്. ഒരു സ്ഥലം പോയി കാണുക, ആ സ്ഥലത്തിന്റെ ഫീൽ മനസ്സിലാക്കുക. എനിക്ക് താല്പര്യമുള്ള സ്ഥലമാണ് അവിടെ പോവുക. എനിക്ക് മനസ്സിലാക്കുക. നമ്മുടെ ചർച്ച പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. ഒരുപാട് ആശങ്കകള്, ഒരുപാട് പ്രശ്നങ്ങള്, പ്രതീക്ഷകള്, ആകുലതകള് ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ കൈലാസത്തിൽ പോകുന്ന ഒരു സ്ത്രീക്ക് പോലും ശബരിമലയിൽ പോകുന്നതിനോട് താല്പര്യമില്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഇതിനൊക്കെ ഒരുപാട് അപാകതകൾ താങ്കൾ കാണുന്നുണ്ടോ? 1000 മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നവൻ ആദ്യം ഒന്നാമത്തെ കാൽവയ്പ് വയ്ക്കേണ്ടത് ആവശ്യമാണ്. ഭാരതത്തിന്റെ പരമോന്നത നീതിന്യായ കോടതി സ്ത്രീ വിമോചനത്തിന്റെ ചരിത്രത്തിൽ വച്ചിരിക്കുന്ന ശക്തമായൊരു കാൽവയ്പാണിത്. പൗരോഹിത്യത്തിന്റെയോ മതത്തിന്റെയോ ആചാരങ്ങളുടെയോ മേൽക്കൂരയ്ക്ക് കീഴിൽ തളച്ചിടപ്പെടേണ്ടവളല്ല ഇന്ത്യയിലെ സ്ത്രീ, ലോകത്തിലെ സ്ത്രീ എന്ന് തെളിയിക്കുന്ന ഒന്നാണിത്. രാഹുൽ ഈശ്വറിനും സംഘത്തിനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം മനോഹരമായ ഭാരതത്തിന്റെ ത്രിവർണ നിറത്തിൽ, രാഹുൽ അണിയുന്ന ത്രിവർണ പതാകയുടെ അതേ നിറത്തിൽ തന്നെ നവാഗതകളായ ഭക്തകൾക്ക് സ്വാഗതം എന്ന കമാനങ്ങൾ ശബരിമലയ്ക്ക് ചുറ്റും സ്ഥാപിക്കുക എന്ന ഇനിഷ്യേറ്റീവിൽ ഏർപ്പെടുക എന്നുള്ളത് മാത്രമേ ഇത്തരണത്തിൽ ചെയ്യാനുള്ളൂ. ഇത് ലോകത്തിലെ വർത്തമാനകാലത്തിന്റെ സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ മുന്നോട്ടുള്ള പ്രയാണമാണ്. നിങ്ങൾ ഈ കസ്റ്റം, ഞാൻ ആദ്യം പറഞ്ഞെടുത്ത് പറഞ്ഞ് ഞാൻ എന്റെ വാദം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നു. കസ്റ്റം എന്ന് പറഞ്ഞ് ശീലിക്കരുത്. കസ്റ്റം എന്ന് പറഞ്ഞ സതിയാകട്ടെ, മാറുമറക്കലാകട്ടെ, വിധവകളെ വിവാഹം കഴിക്കാൻ അനുവദിക്കാത്ത അവസ്ഥയാകട്ടെ, അവയെല്ലാം രാജാറാം മോഹൻ റായി ആയാലും ബെൻഡിക്കായാലും കെ കേളപ്പനായാലും EMS ആയാലും അടക്കമുള്ളവർ ചേർന്ന്, VT ഭട്ടതിരിപ്പാടായാലും അടക്കമുള്ളവർ ചേർന്ന് നിർമാർജനം ചെയ്ത് ആ കഷ്ടങ്ങളെയെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് കഷ്ടമെന്ന് പറഞ്ഞ് പടിക്ക് പുറത്താക്കി പരുവപ്പെടുത്തിയും ഉരുവപ്പെടുത്തിയും എടുത്ത ഒരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട് നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്. നാളെയിലേക്കുള്ള ഈ കുതിപ്പിനെ പിറകോട്ട് വലിച്ച് പിടിക്കുന്ന, പിൻവലിക്കുന്ന ഇത്തിൽ കണ്ണികളായി ദയവ് ചെയ്ത് നിങ്ങൾ മാറാതിരിക്കുക. മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് കൈയടിക്കുക. സ്വാമി സന്ദീപാനന്ദഗിരിയെ പോലുള്ളവരുടെ വാക്കുകളുടെ വില ഉൾക്കൊള്ളുക. ജപ്പാനിലും ലണ്ടനിലും ഒക്കെ അവര് ചക്രവർത്തി പദം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അതൊരു കസ്റ്റം എതിർക്കാത്തത് എന്താണ്? മറ്റു മതങ്ങളിലെ കസ്റ്റംസ് ഇല്ലേ? താങ്കൾ എന്തുകൊണ്ട് അവിടെ പോയി എതിർക്കുന്നില്ല? ഈ ഹിരോഹിതയെയും, അതെ അതാണ് പറയുന്നത്, കേൾക്കൂ, ഹിരോഹിതയെയും അക്കീഹിതയെയും എല്ലാം കുറിച്ച് താങ്കൾ ചോദിക്കാനുണ്ടായ ഈ ചോദ്യമുണ്ടല്ലോ. കഴിഞ്ഞ ഏറെക്കാലങ്ങളായി വിവിധങ്ങളായ വിഷയങ്ങളിലെ ചർച്ചകൾ നടത്തുമ്പോൾ, അത് ശ്രീ ജോൺ ബ്രിട്ടാസ് അവതരിപ്പിക്കുന്ന ചർച്ചയായാലും വാർത്താധിഷ്ഠിത ചർച്ചകളായാലും, കാതലുള്ള ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ താങ്കളും താങ്കളുടെ കൂട്ടരും അപ്പോൾ അവിടെ ഇത് നടക്കുന്നില്ലേ എന്നുള്ള മറു ചോദ്യം ഉന്നയിക്കലാണ് പതിവ്. അരി എത്ര എന്ന ചോദ്യത്തിന് പയർ അഞ്ഞാഴി എന്ന പതിവ് മുട്ടാപ്പോക്കുകൾ അല്ല ശ്രീ സുഗതൻ. സമൂഹത്തിന്റെ പ്രയാണത്തിൽ ഓരോ ഘട്ടങ്ങളിലും പല കസ്റ്റംസും കടപുഴകും, പല അനാചാരങ്ങളും, ഒരു സുപ്രഭാതത്തിൽ എല്ലാം മാറ്റണം. ഈ കസ്റ്റം മാറ്റുവാണ്, ആ കസ്റ്റം മാറ്റണമെന്ന് ഒരു നിബന്ധനയില്ല. സമൂഹം എവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പുതാൻ പറഞ്ഞ രാജകുടുംബം ഇല്ല എങ്കിൽ പോലും രാജകുടുംബത്തിന് ചില ചില ചില്ലറ ചില്ലറ ഔദാര്യങ്ങളും അല്ലെങ്കിൽ അംഗീകാരങ്ങളും ഉണ്ട് ഇല്ലേ? അപ്പൊ അതൊക്കെ എല്ലാ കസ്റ്റംസും അജയ്കുമാർ അങ്ങനെ എല്ലാ കസ്റ്റംസും നിർമ്മാണം ചെയ്ത് പോവുമോ? നിയമ സംഹിതയുടെ ഭാഗം തന്നെയല്ലേ കസ്റ്റം? അദ്ദേഹം എല്ലാ കസ്റ്റംസിനെയും എടുത്തു മാറ്റണമെന്നാണ് പറയുന്നത്. ഒരു കസ്റ്റമും പാടില്ല. എനിക്ക് പ്രദീപനോടുണ്ട്. പ്രദീപനോടുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളെ കാലാകാലങ്ങളായി പുരുഷന്മാർ വളരെ വാചക കസർത്ത് നടത്തി പറ്റിച്ചോണ്ടിരിക്കുന്നത് അവർക്ക് അവസരങ്ങൾ നിഷേധിച്ചു കൊണ്ടാണ്. ഭരണ നിയന്ത്രണത്തിൽ നമ്മൾ 6 പ്രാവശ്യം പാർലമെന്റിൽ കൊണ്ടുവന്നു. 50% ഇല്ലെങ്കിൽ 30% സംവരണം, 30% സംവരണം. 51% സ്ത്രീകളുള്ള കൺട്രിയാണ്. ഇതാണ് ഏറ്റവും വലിയ കപടത. നിങ്ങൾ ആലോചിക്ക, ഈ വിധി എഴുതിയ സുപ്രീം കോടതിയിൽ അത് അടിസ്ഥാനപരമായി നിയമപരമായി. അതായത് ശ്രീ അജയ്കുമാർ, താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി നേരത്തെ ശ്രീ സുഗതൻ ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഞാൻ പറയട്ടെ മറിച്ച് താങ്കൾ പറഞ്ഞ വാചകങ്ങളെ 100% ശരിയാണ് എന്ന് അംഗീകരിക്കാനും കായിക രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും ഇന്ത്യയുടെ അഭിമാനമായി സ്ത്രീകൾ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൽ രാഷ്ട്രീയ രംഗത്തും
തുല്യമായ സംവരണം സ്ത്രീക്ക് വേണമെന്നും വാദിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. താങ്കളുടെ അഭിപ്രായത്തോട് 100% യോജിക്കുന്നു. പിള്ളേരെയൊക്കെ ഒന്ന് കൈപിടിച്ച് അവരെ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടൊന്ന് ശബരിമല ചവിട്ട് നോക്ക്. മൂന്നിലൊന്ന് സംവരണം എത്ര നാളുകൊണ്ട് ലോക്സഭയിൽ കടന്ന് കളിക്കുകയാണ്. ചേച്ചി ഒരു സെക്കൻഡ്, ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾ ഒരുപാട് നടത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. ഒരു സെക്കൻഡ്, ഈ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഒരു വ്യാഴവട്ടക്കാരത്തെ പോരാട്ടമായിരുന്നു താങ്കൾ പറയുന്ന, ചേച്ചി പറയുന്ന ഈ സ്ത്രീ സംവരണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കിട്ടിയത്. ഓരോ ഘട്ടങ്ങൾ കടന്നു വരുന്നുണ്ട്. പക്ഷെ താങ്കളെ പോലുള്ള ആൾക്കാരുടെ നിലപാട് വെക്കുകയാണെങ്കിൽ ഒന്നും വേണ്ടതില്ലെന്നുള്ളതാണ്. സ്ത്രീക്ക് സുരക്ഷ കിട്ടുന്നില്ല, സ്ത്രീക്ക് എന്താ പറയണ്ടേ, ഡേറ്റി അംഗീകരിക്കുന്നില്ല, തന്ത്രി അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട്? അവർക്ക് അധികാരമുള്ളതുകൊണ്ട്. അതെ, ഓക്കെ. അപ്പൊ അധികാരം കുസുമ ചേച്ചി, ഇനി എന്തെങ്കിലും മാറ്റം ഈ ചർച്ചയുടെ ഭാഗമായിട്ട് സ്വാമി സന്ദീപകാർത്തിഗിരിയുടെ വളരെ വളരെ പണ്ഡിതോചിതമായിട്ടുള്ള ചില സ്ഥലം കേട്ട സ്ഥിതിക്ക് ചില മാറ്റങ്ങൾ ഉണ്ടോ? ഈ ഞാൻ അജയ് കുമാർ സാറിനോട് ചോദിക്കാം. കാരണം ഈ മൂന്നിലൊന്ന് സംവരണം വരുമ്പം ഇതെല്ലാം ഞങ്ങൾക്ക് അപ്പോഴിവിടെ പീഡനം നടക്കത്തില്ല, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാം. ശബരിമല സംബന്ധിച്ചുള്ള നിലപാട് മാറ്റണമെങ്കിൽ ഞങ്ങൾക്ക് ഭരണത്തിൽ സംവരണം വേണം. അതാണ് ആദ്യം വേണ്ടത്. അങ്ങനെയെങ്കിലും ഒരു നിബന്ധന വെച്ചല്ലോ, ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കണോ? ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്ന ചെറിയ കാര്യമല്ല. അനു, ഒരു വാചകത്തിൽ പറഞ്ഞാൽ ഈ ഒരു വിധിയും ഇതിന്റെ പശ്ചാത്തലത്തെ കുറിച്ച് പറയാം. ഏറ്റവും ഇംപ്രസിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, ചീഫ് ജസ്റ്റിസ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പാട്രിയാർക്കിയുടെ നോംസ് എത്രത്തോളം ഡീപ് റൂട്ടഡ് ആണെന്നും അതെന്തുകൊണ്ട് വലിച്ചെറിയപ്പെടേണ്ടതാണ് എന്നും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അടിവരയിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ഇന്ന് ഇവിടെ ഇരിക്കുമ്പോഴും ഈ വിധിയിൽ ഡിസൺ നോട്ട് എഴുതിയതും ഒരു വനിതാ ജഡ്ജിയാണ്. ഇവിടെ ഇരിക്കുമ്പോഴും പലപ്പോഴും സ്ത്രീകൾക്കെതിരെ സംസാരിക്കും, ഇവിടെ കൈയടിച്ച് കേട്ടതും എല്ലാം അധികം സ്ത്രീകളാണ്. ഈ പാട്രിയാർക്കി എന്ന് പറയുന്ന പാട്രിയാർക്കി എന്ന് പറയുന്ന ഈ മൈൻഡ് സെറ്റ് ഒരിക്കലും പുരുഷന്മാരുടേത് മാത്രമല്ല, പുരുഷന്മാരുടെ ഒപ്പമോ അതിനധികമോ അത് പെണ്ണുങ്ങളുടെ മനസ്സിലോ സ്ത്രീകളുടെ മനസ്സിലോ ആണ്. അതുതന്നെ സ്ത്രീകൾ കോപ്പി അടിച്ചാൽ ഇക്വാലിറ്റി ആവുള്ളൂ എന്ന് പറഞ്ഞത് എനിക്കല്ലോ, അത് ലോജിക്കലായിട്ട് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലെ ഭരണഘടനയ്ക്ക് വിധേയമായി മാത്രമേ എല്ലാ മതങ്ങളും അവരുടെ ആചാരങ്ങൾ ഉറപ്പിക്കാവൂ എന്ന് പ്രഖ്യാപിച്ച ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ആയതുകൊണ്ടാണ്. ഓക്കെ, താങ്കളെ എന്ത് ആശങ്കകളുണ്ടെങ്കിലും ഭരണഘടനയുടെ ആ അപ്രമാദിത്യമാണ് ഒരുപക്ഷെ താങ്കളെ ഈ വിധിയിലേക്ക് ആകർഷിക്കുന്നത്. ഇന്ത്യയിലെ ബി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ബൈബിൾ ആണ് ഏറ്റവും വലിയ. ശരി, എന്നാ പോണേ ഇനി? സർ, ഉടനെ ഉടനെ പോവാണ്. അവിടെ പോയി സെൽഫി എടുത്തൊന്ന് അയച്ചേക്കരുത് കേട്ടോ. അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ചൊക്കെ കുസുമ ചേച്ചി എടുത്തതിന്റെ ഗൈഡൻസ് ഒക്കെ. ആണുങ്ങൾക്ക് മാത്രം ഉള്ളതല്ല ഭക്തി, അത് പെണ്ണുങ്ങൾക്കും കൂടി ഉള്ളതാണ്. ശബരി എക്സ്പ്രസിനകത്ത് കയറിയാൽ അറിയാം ആണുങ്ങളുടെ ഭക്തി. അതിനകത്ത് മുഴുവൻ കള്ളും കുടിച്ച്, സിഗരറ്റും വലിച്ച്, കഞ്ചാവും വലിച്ച്, ശബരിമലയിൽ പോകുമ്പോ സ്ത്രീ പീഡനം ഉണ്ടാകുകയോ ബലാത്സംഗം ചെയ്യുകയോ എന്നോ ഒരു നിയമവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്ന എന്തെന്ന് വെച്ചാല്, കാലാകാലമായി ആചരിച്ചു വരുന്ന ആചാരങ്ങൾ നമ്മൾ എന്തിനാണ് മാറ്റുന്നത്? തമ്പുരാന്റെ പ്രശ്നം എന്ന് വെച്ചാല് ഈ പറഞ്ഞ അതിനിടയ്ക്ക് മുമ്പ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു രണ്ട് വഴിയുണ്ട്. അതാണ് പണ്ട് ഗിരിപാർഗം എന്നായിരുന്ന ആദ്യത്തെ വഴി. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്വാമി അയ്യപ്പൻ സിനിമ വന്നപ്പോഴാണ് മറ്റേ ആ പുതിയ രണ്ടാമത്തെ വഴി ഉണ്ടായത്. പിന്നെ മരക്കൂട്ടത്ത് ചെന്ന് കഴിഞ്ഞാൽ ചന്ദ്രാനന്ദൻ മെമ്പറായിരുന്ന ചന്ദ്രാനന്ദൻ റോഡുണ്ട്. ഇതൊന്നും അദ്ദേഹം ഉണ്ടാക്കിയൊന്നും അല്ല, ഇതൊക്കെ പണ്ടേ ഉള്ളതാ. ആയിക്കോട്ടെ, അപ്പൊ ഇതൊന്നും അത്ര വീതിയുള്ളതൊന്നും അല്ല. നമുക്ക് ആണുങ്ങൾക്കുള്ള വീതിയല്ലേ പെണ്ണുങ്ങൾക്ക് വേണ്ടു? അതെ, പക്ഷേ ഞാൻ പറഞ്ഞത് ബേസിക്കലി വിശ്വാസം. വിശ്വാസം ഇല്ലെങ്കിൽ അപ്പലം പള്ളിയൊന്നും വേണ്ടല്ലോ. 14 മണിക്കൂർ ക്യൂ നിൽക്കുന്ന ഇപ്പോൾ തന്നെ സ്ത്രീകളൂടെ വന്നാൽ, എന്റെ വ്യക്തിപരമായ ആണുങ്ങൾക്ക് പോലും നിയന്ത്രണം വേണം. ഒന്നാമത് ലോലമായ ഒരു വ്യക്തമായി, അതായത് ഇതിനകത്ത്
മൂപ്പർ ഊന്നുന്നതിന്റെ കാരണം ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങളാണ്. അതായത് അവിടേക്കുള്ള യാത്രയുടെ ബുദ്ധിമുട്ടുകളാണ്. ആചാരത്തിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിരിക്കണം. ഇല്ല, ആചാരത്തിൽ നിന്ന് ഒരു മാറ്റവും വരുത്തി. ഞാൻ വിചാരിച്ച് വിട്ടു എന്ന് വിചാരിച്ചത്. ഇല്ല, വിട്ടില്ല. അത് വിടാൻ അത് സ്വാമിജി അല്ല, ബ്രിട്ടാസ് അല്ല, ആര് വിചാരിച്ചു? അയ്യപ്പ വിചാരിച്ചാലും ഞാൻ വിടില്ല. അതാണ് പറയുന്നത്. ചർച്ച നടക്കുമ്പോഴേ സുധഞ്ചേട്ടൻ പറ ഒരു ഒരു മിനിറ്റ്. ഒരു ചർച്ച നടക്കുമ്പോഴേ നമ്മളൊരു ഞങ്ങള് ഹിന്ദു പാർലമെന്റിന്റെ പ്രതിനിധിയായിട്ട് വന്ന് ഞാനൊരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ് ഇവിടെ പറഞ്ഞത്. അല്ല, സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റിയോ സ്ത്രീകളുടെ എല്ലാം സ്ത്രീകൾക്കും നമ്മളെക്കാട്ടിൽ ആണുങ്ങളെക്കാട്ടിൽ കൂടുതൽ കൊടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അല്ല, ഞങ്ങൾ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരിക്കലും വിശ്വാസം സ്ത്രീകൾക്ക് നമ്മളെക്കാളും കൂടുതൽ കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ രണ്ടാമത്തെ അല്ല, വിശ്വാസത്തിന്റെ പ്രശ്നത്തിൽ കോടതി ഇടപെടരുത് എന്ന് മാത്രമേ ചർച്ച കഴിയുമ്പോഴേക്കും മയപ്പെടുന്നു. ഒരു മയപ്പെടില്ല, വിശ്വാസത്തിന്റെ പ്രശ്നത്തിൽ കോടതി ഇടപെടരുത് എന്നുള്ള പോയിന്റ് മാത്രമേ ഞങ്ങൾ വെക്കുന്നുള്ളൂ. വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ കാര്യത്തിലോ ആചാരങ്ങള് സ്വാമിജി പറഞ്ഞതിന്റെ തൊട്ട് ദുരാചാരങ്ങളും മാറ്റേണ്ടതാണ്. ഇപ്പൊ പുലക്കരം കൊടുത്തിരുന്നു, അതില് ദുരാചാരങ്ങൾ മാറ്റുന്നതും വിശ്വാസങ്ങൾ നമ്മള് ഈ ആളുകൾ അറിയാൻ വേണ്ടി പറയുന്ന ഈ ആചാരങ്ങൾ ഉണ്ടാവുന്നത് തന്നെ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും ഇന്ന് നമുക്ക് തത്വമസി, ഇന്ത്യ മാത്രമല്ല അമേരിക്കയിലും അവിടെയൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ തത്വമസി ബോർഡ് കാണാം. തത്വമസി ചാന്തോക്യോപനിഷത്തിൽ ഉദ്ധാലകൻ ശ്വേതകേതു മകനു പറഞ്ഞു കൊടുക്കുന്ന ഇത് ചിന്മയാനന്ദ സ്വാമികളുടെ ഹാർഡ് കോർ ഡിവോട്ടി ആയിട്ടുള്ള നായർജിക്ക് അറിയാം. ഒരു കാളിദാസ് ഉണ്ട്, എയർ ഇന്ത്യയിലെ കമാൻഡറായിട്ട് റിട്ടയറായിട്ട് ഇപ്പോഴും ബോംബെയിലുണ്ട്. ഈ കാളിദാസ് ജി സ്വാമിജി ചിന്മയാനന്ദ സ്വാമികളുടെ നിർദ്ദേശപ്രകാരം വഴിപാടായിട്ട് കൊണ്ടു കൊടുത്തതാണ് ഇത്. ഈ കാര്യം നമ്മൾ പ്രഭാഷണത്തിൽ പല സമയത്ത് പറഞ്ഞിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരാൾ ഒരു തത്വമസി ബോർഡ് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഒരു കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ തന്ത്രി പറഞ്ഞു ഇത് അയ്യപ്പൻ ക്ഷേത്രത്തിലേ വെക്കാറുള്ളൂ എന്ന്. അപ്പോഴേക്കിത് വിശ്വാസമായി കഴിഞ്ഞ് നോക്കണം, ഇതൊക്കെ ഇവരെ അറിയേണ്ടതാ. വാസ്തവത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും വെക്കേണ്ടുന്ന ഒരു ബോർഡാണ് തത്വമസി, അത് നീ ആകുന്നു എന്നത്. ഇപ്പം എന്തായി? ഇപ്പൊ കേരളത്തിൽ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ജെ പി കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെയാണ് ആചാരം ഉണ്ടാവണത്. അതിന് ഒരാൾ പറഞ്ഞു, ഒരു ശക്തമായിട്ട് ഒരു ഭക്തൻ പറയാണ് ഇതിവിടെ വെക്കണം എന്ന് പറഞ്ഞാൽ അയാൾ എന്തായി? അവിശ്വാസിയായി. നിങ്ങളും ഞാനും നമ്മളെല്ലാരും കൂടിയിട്ടാണ് ഈ ആചാരങ്ങൾ ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം. അല്ലാതെ എവിടെ നിന്നെങ്കിലും പൊട്ടിമുളച്ചതല്ല ഇത്, നമ്മളാണ് ഇവോൾവ് ചെയ്യുന്നത്, നമ്മുടെ സമൂഹമാണ്. അപ്പൊ ഇതാണ് ആചാരം എന്ന് പറഞ്ഞ് നമ്മൾ ആചാരം നമുക്ക് വേണ്ടിയോ നമ്മൾ ആചാരത്തിന് വേണ്ടിയാണ്? അല്ല, വിശ്വാസവും ആചാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. നിയമം ഉണ്ടാക്കുന്നത് മനുഷ്യരുടെ അഭിഭാഷകൻ ഇരിക്കുന്നു. നിയമം ഉണ്ടാക്കിയത് ഇന്നും പറഞ്ഞുണ്ടാക്കിയത് ദൈവമല്ല, നമ്മളുണ്ടാക്കിയത്. അതെ, ആ നിയമം ഉണ്ടാക്കിയത്. ആചാരങ്ങളെ കോടതി വിധിയിലൂടെ ഇല്ലാതാക്കാം, അതായത് മോശപ്പെട്ട ആചാരങ്ങളെ. പക്ഷെ ഒരാളുടെ വിശ്വാസത്തെ കോടതിക്ക് ചോദ്യം ചെയ്യാം. വിശ്വാസം അതാണ്, പക്ഷേങ്കിൽ അശ്വിനിയുടെ വിശ്വാസം അതാണ്, സ്വാമിയുടെ വിശ്വാസമാണ്. അതായത് താങ്കൾ ഈ വിഷയത്തില് വളരെ പല രൂപത്തിലും ഭാവത്തിലും ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്. ഒരു അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പന്റെ നടയിൽ ചോറുണ്ട കുട്ടിയാണ്, പിന്നീട് അയ്യപ്പ ഭക്തിയിൽ വിരാജിക്കുന്ന ഒരാളാണ്, ഇപ്പോൾ താങ്കൾ ഉപദേശക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. എനിക്ക് ഒറ്റ ചോദ്യം, ഒരാചാരം ചോദ്യം ചെയ്തുകൂടാന്ന് പറഞ്ഞു ഗുർമിത് റാം റഹീം ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുമ്പോൾ പറഞ്ഞത് ഞാൻ നിന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നാണ്. അയാൾ 20 വർഷം ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള നിയമത്തിനെതിരെയുള്ള ആചാരം പ്രാവർത്തികമാക്കാൻ നടത്തിയാൽ ഇതായിരിക്കും സ്ഥിതി. വിശ്വാസം വിശ്വാസം തന്നെ, ഒരാൾക്കുള്ള വിശ്വാസത്തിൻ്റെ മുകളിൽ മറ്റൊരാളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. ഓരോരുത്തർക്കും നിനക്ക് നിന്നെ നിൻ്റെ വിശ്വാസം രക്ഷിക്കട്ടെ, അതൊരു തലത്തിൽ. അത് കാരണം എനിക്ക് ശബരിമലയിൽ വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ല, എന്നെ നിർബന്ധിച്ച് വിശ്വസിപ്പിക്കണ്ട, ശബരിമലയിൽ സ്ത്രീകൾക്ക് പോകണ്ടെങ്കിൽ പോകണ്ട, അവരെ ആരെയും നിർബന്ധിക്കുന്നില്ല. നമ്മൾ വിശ്വാസത്തിൻ്റെ കാര്യം ഒരു വശത്തേക്ക് മാറ്റിവെക്കും. ഇപ്പോഴെന്താണ് ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ളത്? സ്ത്രീകൾക്ക് 40-നും 50-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിക്കാമോ ഇല്ലയോ? അത് അനുവദിക്കാം. അതിന് എതിരായിട്ടുള്ള നിയമങ്ങളും പിന്നെ ഹൈക്കോടതിയുടെ വിധിയും എല്ലാം ഉന്മൂലം ചെയ്ത് നാശിപ്പിച്ചിട്ട് അല്ല, അതിനെ എല്ലാം മാറ്റിയിട്ടാണ് സുപ്രീം കോടതി ഇന്ന് വിധി തന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന അവസരത്തിൽ ആ വിധിയാണ് ഈ രാജ്യത്തെ നിയമം. അതിനാർക്കും തർക്കിക്കാൻ വയ്യാത്ത കാര്യമാണ്. അത് നമ്മൾ നടത്തുന്നത് എങ്ങനെ, നടത്താതിരിക്കുന്നത് എങ്ങനെ എന്നുള്ളത് പിന്നെ വരുന്ന കാര്യം. ഇന്ന് ഈ അവസരം വരേക്ക് സുപ്രീം കോടതി ഇന്നലെ വിധിച്ച വിധിയാണ് രാജ്യത്തെ നിയമം. ആ നിയമത്തിനെതിരായിട്ട്
ഇന്ത്യയിലുള്ള ഒരു പൗരനും പോകാൻ സാധ്യമല്ല. ഇനിയിപ്പോൾ ആ നിയമത്തിന് സ്റ്റേ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അതിന് റിവ്യൂ പെറ്റീഷൻ പോകേണ്ട കാര്യമില്ല. റിവ്യൂ പെറ്റീഷൻ നിൽക്കുന്ന കാലത്തോളം അല്ലെങ്കിൽ റിവ്യൂ പെറ്റീഷന് തീരുമാനം ഉണ്ടാകാത്തടത്തോളം കാലം ആ വന്നു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു നിയമ സംവിധാനത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു ജനായത്ത ഭരണത്തിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായിട്ടുള്ള ചുമതലകളുണ്ട്, ഒരു പൗരനെന്നുള്ള നിലയിൽ. ഈ വിവാദ വിഷയത്തിൽ ഇന്ന് ഉള്ള നിയമം അനുസരിച്ച് ഇതിനെ സുഗമമായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളൊക്കെ കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് വിധിയുടെ പുറകിലുള്ള കാര്യം എന്താണ്, വിധിയുടെ മുന്നിലുള്ള കാര്യം എന്താണ്, അതിൻ്റെ ചരിത്രം എന്താണ്, ഭൂമിശാസ്ത്രം എന്താണ്, എനിക്ക് ചോറ് കിട്ടിയത് എവിടെയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ദിസ് ഈസ് ഓൾ ഇറലവന്റ്. സാറിന് ചോറ് കിട്ടിയില്ലായിരുന്നെങ്കിൽ പോലും പോലും ഇത് പറയേണ്ടി വന്നേ. ചോറ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ജി എസ് പ്രദീപ്, ഒരു വാചകത്തിൽ താങ്കൾ സമർപ്പിക്കുക. ആചാരങ്ങളുടെയും നൂൽബന്ധങ്ങളുടെയും പേരിൽ ഒരു വിഭാഗം ജനത മറ്റൊരു വിഭാഗത്തിനുമേൽ നടത്തിയിരുന്ന നിയന്ത്രണങ്ങൾക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രഖ്യാപനം പരമോന്നത നീതിന്യായ കോടതി നടത്തിയ ദിവസമായി ഈ ദിവസം ഓർമ്മിക്കപ്പെടും. ഓക്കെ, അഡ്വക്കേറ്റ് രാജഗോപാൽ നായർ, അതായത് ഇതിന്റെ ലോജിസ്റ്റിക്സ് ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നു. ഇനി ഒരുപക്ഷെ താങ്കളെ പോലുള്ള വിദഗ്ധരായിരിക്കും ഈ പിക്ചറിലേക്ക് വരാൻ പോകുന്നു. എങ്ങനെയാണ്, സ്ത്രീകൾക്ക് വേറൊരു സമയം വേണോ, അതെയോ അത് കാലം മാറ്റണോ? അതായത് രണ്ട് കാര്യം കൊണ്ട് വലിയ ആശങ്കയുടെ കാര്യമില്ല. നേരത്തെ ഇവിടെ പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ ശരിയല്ല. രണ്ട് റോഡ് എവിടെയുണ്ട്? സ്വാമിയയ്യപ്പൻ റോഡ്. സ്വാമിയയ്യപ്പൻ റോഡ് ഇപ്പം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന റോഡാണ്. ആ റോഡിൽ കൂടി വാഹനങ്ങൾ സന്നിധാനം വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി ഞാൻ പറയണ്ടല്ലോ. മറ്റേ റോഡ്, ആ റോഡ് ഏകദേശം 6 മീറ്ററോളം വീതിയുള്ള റോഡാണ്. ഇത് രണ്ടും. മറ്റൊന്നുള്ളത് 14 മണിക്കൂർ ക്യൂ, 20 മണിക്കൂർ ക്യൂ എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഒരുപാട് കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശബരിമലയിൽ വരുന്ന ആളത്ര, ശബരിമലയിൽ വരുന്നത് 3 കോടി ആളെന്നാണ് എല്ലാവരും പറയുന്നത്. ഈവൻ ദേവസ്വം ബോർഡ് ആയാലും മറ്റു പലരുമായാലും ശബരിമലയിൽ 3 കോടി ആളിന് വരാൻ കഴിയൂ. ഒരു മിനിറ്റിൽ അവിടെ 18-ാം പടി കയറുന്ന ആളിന് കണക്കുണ്ട് പോലീസിൻ്റെ കയ്യിൽ. ഒരു മിനിറ്റിൽ എത്ര പേര് കയറുമെന്ന്, എത്ര മണിക്കൂർ അവിടെ തുറന്നിരിക്കുന്നു, ഈ പറയുന്നതിൻ്റെ മൂന്നിലൊന്നാളേ അവിടെ വരുന്നുള്ളൂ. പഴയ കാലം പോലല്ല അത്. റാന്നി മുതൽ ശബരിമല വരെ നല്ല സുഖമായി സഞ്ചരിക്കാനുള്ള റോഡുണ്ട്, വാഹനമുണ്ട്. സ്ത്രീകൾക്കൊന്നും ഒരു ഭയവും ഇല്ലാതെ പോകാൻ കഴിയും. ഒന്നുകൂടി, താങ്കൾ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ട്, ഒരു പക്ഷേ താങ്കൾ ഒരു ഭരണ നിർവഹണത്തിൽ വ്യാപൃതനാകുന്ന ഒരു വ്യക്തി കൂടിയാണ്, ഒരു പക്ഷേ ദിവസം ബോർഡ് മുന്നോട്ട് കാണണ്ടേ, അതായത് ഇത്ര സ്ത്രീകൾ ഈ ഒരു പക്ഷേ വന്നേക്കാം, അപ്പൊ അഡീഷണൽ ആയിട്ടുള്ള ഫെസിലിറ്റീസ് എത്ര വേണം, അതുപോലെ അവർക്ക് വേറൊരു സമയം വേണോ, അവർക്ക് വേണ്ടി മാത്രമായിട്ട് നട വീണ്ടും തുറക്കേണ്ടതുണ്ടോ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വേണമെങ്കിൽ ഇക്കുറി ഈ ഇതിന്റെ ഭാഗമായിട്ട് ആലോചിക്കാൻ പറ്റുമോ? അല്ല, ദേവസ്വം ബോർഡിന് ഈ വിധി നടപ്പിലാക്കാനുള്ള നിയമപരമായ ബാധ്യത ദേവസ്വം ബോർഡിനുണ്ട്. ആ ദേവസ്വം ബോർഡ് അത് നടപ്പിലാക്കുമ്പോൾ അതിനാവശ്യമായ പ്രൊട്ടക്ഷൻ എല്ലാ ഭാഗത്തു നിന്നും കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുമുണ്ട്. ഈ രണ്ട് ഏജൻസിയും കൂടെ ശ്രമിക്കുമ്പോൾ യാതൊന്നും സംഭവിക്കില്ല. അവിടെ സുഖമായി സ്ത്രീജനങ്ങൾക്ക് പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരാം. ഓക്കെ, നമ്മുടെ ചർച്ച അവസാനിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അവിടെയുള്ള ആ ഒരു പക്ഷെ അതിന്റെ ഭൂഘടനയും അതിന്റെ പ്രത്യേകതകളും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് കുസുമ ചേച്ചി പേടിക്കേണ്ട, വീട്ടിൽ നിന്ന് ആര് പോയാലും ഒരു പീഡനമില്ലാതെ അവർ തിരിച്ചു വരാനുള്ള സംവിധാനം ഒരുക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അതിനുള്ള ആർജവം ദേവസ്വം ബോർഡിനും ഭരണാധികാരികൾക്കും ഉണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിധിനായത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. അതായത് ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് പ്രവേശിക്കാം. ഇത് എന്തിലേക്കാണ് ഒരുപക്ഷെ സുപ്രീം കോടതി വാതായനം തുറക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ അനാചാരങ്ങളെന്ന് ഇൻവേർട്ടർ കോമിട്ടിട്ടിരിക്കുന്ന ഒരുപാട് ഘടകങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനും സമൂഹത്തെ മുമ്പോട്ട് നയിക്കാനും ഈ വിധി പര്യാപ്തമാകുമോ, അതെയോ ചിലർ പറയുന്നത് പോലെ ആശയക്കുഴപ്പവും അതുപോലെ തന്നെ അനിശ്ചിതത്വമായിരിക്കുമോ ഈ വിധി പ്രദാനം ചെയ്യുക? നമ്മുടെ സമൂഹത്തിൽ തുറന്ന ചർച്ച നടക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ മലയാളി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.